3D പ്രിൻറ്റിംഗ് ടെക്നോളജി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. വീട് അല്ലെങ്കിൽ ഒരു പ്ലാൻ പ്രിൻ്റ് ചെയ്യുന്നതിന് പകരം ആ പ്ലാൻ സൈറ്റിൽ 3 ഡയമെൻഷനിലായിട്ട് ഇതൊരു സാധാരണ ബിൽഡിംഗ് അല്ല. നിർമ്മാണത്തിന് വേണ്ട സമയവും പകുതി മതി. ചിലവ് ഏകദേശം 50 to 60% വരെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ കോംപ്ലക്സ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ വാൾസും കോംപ്ലക്സ് ആയിട്ടുള്ള ബിൽഡിങ്സൊക്കെ ഇതുവഴി നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ഹായ് എവരിവൺ, ഞാൻ റമീസ് അലി. ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ബിൽഡിങ് കാണുമ്പോൾ ഒരു സാധാരണ ബിൽഡിംഗ് ആണ്. പക്ഷേ ഇതൊരു സാധാരണ ബിൽഡിംഗ് അല്ല. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ 3D പ്രിൻ്റ് ചെയ്തിട്ടുള്ള ബിൽഡിംഗ് ആണ് എൻ്റെ പിന്നിൽ ഈ കാണുന്നത്. ഈ കാണുന്ന വാളുണ്ടല്ലോ, നല്ല കേർവ്ഡായിട്ട് നല്ല മനോഹരമായി വന്നിട്ടില്ലേ, 3D പ്രിൻ്റ് ചെയ്തതാണ്. ഈ ബിൽഡിങ്ങിൽ കേർവ്ഡായിട്ടും സ്ക്വയറായിട്ടും ഒക്കെ വാൾസ് 3D പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. 3D പ്രിൻ്റിൽ എല്ലാം സാധ്യമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ പല ഷേപ്സിൽ ഈ ബിൽഡിങ്ങിൽ പല വാൾസ് ചെയ്തിട്ടുള്ളത്. കൺസ്ട്രക്ഷനിൽ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയിലെ ഏറ്റവും പുതിയ ടെക്നോളജിയാണ് 3D പ്രിൻറ്റിങ്. നമ്മുടെ കേരളത്തിലും അതിൻ്റെ സാധ്യതകൾ ഏറെയാണ്. 3D പ്രിൻറ്റിങ് ടെക്നോളജി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ പേപ്പറിൽ ഒരു വീട് അല്ലെങ്കിൽ ഒരു പ്ലാൻ പ്രിൻ്റ് ചെയ്യുന്നതിന് പകരം ആ പ്ലാൻ സൈറ്റിൽ 3 ഡയമെൻഷനിലായിട്ട് പ്രിൻ്റ് ചെയ്യുന്നതിനാണ് 3D പ്രിൻറ്റിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയിലെ 3D പ്രിൻറ്റിങ്. അത് ഒരു മെഷീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതുവഴി നമുക്ക് വരുന്ന വലിയൊരു ലാഭം എന്ന് പറയുന്നത് കോസ്റ്റിലെ ലാഭം തന്നെയാണ്. അതായത് ചിലവ് വളരെയധികം കുറച്ച് നമുക്ക് ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഈ ബിൽഡിംഗ് 6900 ഏകദേശം 7000 സ്ക്വയർ ഫീറ്റോളം ഏരിയ വരുന്നൊരു ബിൽഡിംഗ് ആണ്. എന്നാൽ ഈ ബിൽഡിംഗ് നിർമ്മിക്കാനുള്ള കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മണി വെറും 2 കോടി രൂപയായിട്ടുള്ളൂ. അതായത് നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന അതേ ചിലവിലാണ് ദുബായിൽ ഈ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ളത്. ദുബായിൽ സാധാരണ ഒരു ബിൽഡിംഗ് നിർമ്മിക്കാനുള്ള ചിലവെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യനെ അപേക്ഷിച്ചിട്ട് ഡബിൾ കോസ്റ്റാണ്. അതായത് അവിടെ എത്രയാണ് ചിലവ് വരുന്നത് അതിൻ്റെ ഇരട്ടി ഇവിടെ ചിലവ് വരും. അപ്പം അവിടുത്തെ കോസ്റ്റിൽ ഈ ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പകുതി ചിലവിൽ ഈ ബിൽഡിംഗ് നിർമ്മിക്കാൻ സാധിച്ചു എന്നതാണ് അതിനർത്ഥം. അതുതന്നെയാണ് 3D പ്രിൻറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നിർമ്മാണ ചെലവ് പകുതിയായി കുറയ്ക്കും എന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ നിർമ്മാണത്തിന് വേണ്ട സമയവും പകുതി മതി. അതാണ് 3D പ്രിൻറ്റിങ്ങിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതായത് സമയലാഭം നമുക്ക് ഒരുപാട് ലഭിക്കും. ഈ കാണുന്ന ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുള്ളത് സിമൻറ്റ്, സാൻഡ്, ജിപ്സം ഇങ്ങനത്തെ മെറ്റീരിയൽസ് കൊണ്ടാണ്. അതായത് കൺവെൻഷണൽ ആയിട്ടുള്ള മെത്തേഡിൽ നമുക്ക് കോൺക്രീറ്റ് സ്ലാബും കാര്യങ്ങളൊക്കെ കൺവെൻഷണൽ മെത്തേഡിലുള്ള കോൺക്രീറ്റ് കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ പോലും വാൾസ് എല്ലാം തന്നെ 3D പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ മൊത്തം സിമൻറ്റ്, മണൽ, ജിപ്സം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് ദുബായിൽ തന്നെ ലോക്കലി അവൈലബിൾ ആയതുകൊണ്ട് അവിടെ ചിലവ് അവർക്ക് ഒരുപാട് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. നമ്മുടെ കേരളത്തിലും 3D പ്രിൻറ്റിങ്ങിന് ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം എന്താണെന്നറിയോ, നമുക്കും ചിലവ് പകുതിയായി കുറച്ച് കൺസ്ട്രക്ഷൻ ചെയ്യണം. അതാണ് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ
വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അഫോർഡബിളായിട്ട് വീട് നിർമ്മിക്കാനും മറ്റും ഈ 3D പ്രിൻറ്റിംഗ് ടെക്നോളജി സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ നോക്കിക്കാണുന്ന ഒരു ടെക്നോളജിയാണ്. ഇതിനുള്ള അഡ്വാൻസ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ റിസർച്ച് നടത്തി നമ്മുടെ കേരളത്തിലും ഇതേപോലുള്ള ടെക്നോളജികൾ നമ്മൾ കൊണ്ടുവരണം. അമേരിക്കൻ ബേസ്ഡ് സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള എപ്പിസ്കോർ ആണ് ഈ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ളത്. ഏതൊരു ഹാർഷ് കണ്ടീഷനിലും 3D പ്രിൻറ്റഡ് ബിൽഡിംഗ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു ഡെസേർട്ടിൽ ഇവർ ഈ ബിൽഡിംഗ് നിർമ്മിച്ചിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ദുബായ് മുനിസിപ്പാലിറ്റി ഈ ബിൽഡിംഗ് യൂസ് ചെയ്യുന്നത്. ദുബായ് ഗവൺമെൻറ് ഒരുപാട് പൈസ ഈ ഒരു മേഖലയിൽ, അതായത് 3D പ്രിൻറ്റിംഗ്, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിലെ 3D പ്രിൻറ്റിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് അവർ ഈ മേഖലയിൽ നടത്തുന്നുമുണ്ട്. അടുത്ത കുറച്ച് വർഷങ്ങളിൽ 25% ബിൽഡിങ്സ്, അതായത് ദുബായിൽ നിർമ്മിക്കുന്ന 25% ബിൽഡിങ്സ് 3D പ്രിൻറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഗവൺമെൻറ് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് ചിലവ് ഏകദേശം 50 to 60% വരെ കുറയ്ക്കാൻ സാധിക്കും എന്നതാണ്. അതൊരു ചെറിയ കാര്യമല്ലല്ലോ. ഇവിടെ ഈ ബിൽഡിങ്ങിൽ ഒരു കേർവ്ഡ് ആയിട്ട് തന്നെയാണ് ഈ സൈഡിൽ ചെയ്തിട്ടുള്ളത്. ഇതൊരു സിലിണ്ടർ പോലെ നമുക്ക് ഇവിടെ കാണാം, അവിടെ ഒരു ചെറിയ സിലിണ്ടർ പോലെ കാണാം. ഇതൊക്കെ നമുക്ക്, അതായത് നമ്മൾ കൈകൊണ്ട്, അതായത് ആളുകൾ വെച്ച് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുന്ന പ്രോസസ്സാണ് ഇതേപോലെ വാൾസ് ചെയ്യുക എന്നുള്ളത്. ഇതേപോലുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ വളരെ ഈസി ആയിട്ട് 3D പ്രിൻറ്റിംഗ് വഴി സാധ്യമാവും. നമ്മുടെ നാട്ടിൽ സാധാരണ ലേബേഴ്സിനെ വെച്ച് നമ്മൾ ഇതേപോലെ റൗണ്ടായിട്ടും കേർവ്ഡായിട്ടും ഒക്കെ വാൾസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം എടുക്കും അതിന് വേണ്ടിയിട്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ട്. കൺസ്ട്രക്ഷൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരുപാട് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുവഴി ഒരുപാട് ചിലവ് നമുക്ക് വരാറുണ്ട്. പക്ഷേ 3D പ്രിൻറ്റിംഗ് വഴി അതൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ കോംപ്ലക്സ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ വാൾസും കോംപ്ലക്സ് ആയിട്ടുള്ള ബിൽഡിങ്സൊക്കെ ഇതുവഴി നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അപ്പം ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ലക്ഷ്യം വെച്ചത് 3D പ്രിൻറ്റിംഗ് എന്ന ടെക്നോളജി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഒരു മേഖലയിൽ ഒരുപാട് അഡ്വാൻസ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ പല രാജ്യങ്ങളായി നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും അതിനുള്ള ആലോചനകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചില സ്റ്റാർട്ടപ്സൊക്കെ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റും കാര്യമായിട്ട് ഈ ഒരു മേഖലയിൽ കുറച്ച് ഫണ്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ വീടില്ലാത്ത ഒരുപാട് ആളുകൾക്ക് അഫോർഡബിളായിട്ട് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ നിലവിലുള്ള കൺസ്ട്രക്ഷൻ കോസ്റ്റിൻ്റെ പകുതി പൈസക്ക് നമുക്കത് ചെയ്യാൻ സാധിക്കും. ദുബായിൽ 2 ബിൽഡിങ്സ് 3D പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈ ബിൽഡിംഗ്, ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ 3D പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ബിൽഡിംഗ് ആണ്. ഏകദേശം 7000 സ്ക്വയർ ഫീറ്റോളം വരുന്ന 2 നിലയിലുള്ള 9.5 മീറ്റർ ഹൈറ്റ് വരുന്ന ബിൽഡിംഗ് ആണിത്. പിന്നെ മറ്റൊരു ബിൽഡിംഗ് ഉണ്ട്, അത് ലോകത്തിലെ ആദ്യത്തെ 3D പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ബിൽഡിംഗ് ആണ്. അപ്പോൾ ദുബായിലാണ് ഇതിൻ്റെയൊക്കെ ടെക്നോളജി അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ഹബ്ബായിട്ട് മാറുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.